ഹായ് ഫ്രണ്ട്സ്, Githu&Meera ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അൽഫോസാൻ ഇൻ്റർനാഷണൽ സ്പോർട്സ് റിസോർട്ടിലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഖലീഫ സിറ്റിയാണ്. അബുദാബി എയർപോർട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഡ്രൈവേ ഇങ്ങോട്ടേക്കുള്ളൂ. 2010 ഇത് ഓപ്പൺ ചെയ്തത്. ഇതിൽ മെയിനായിട്ട് നടക്കുന്ന ആക്ടിവിറ്റീസ് കാർട്ടിംഗ്, വേക്ക് ബോർഡിംഗ്, പെയിൻറ്റ്ബോൾ ഷൂട്ടിംഗ്, അതുപോലെ അമ്പെയ്ത്ത് പരിശീലനം, പിന്നെ കുതിരസവാരി കേന്ദ്രമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ജിംനേഷ്യം ഉണ്ട്, പല പല പ്ലേ ഗ്രൗണ്ടുകളുണ്ട്, സൈക്ലിംഗ് നടത്തുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഇതിനുള്ളിൽ നടത്തുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത് കാർട്ടിങ്ങും അതുപോലെ വേക്ക് ബോർഡിങ്ങുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുള്ളവർ അൽഫോസാൻ ഇൻ്റർനാഷണൽ സ്പോർട്സ് റിസോർട്ട് എന്ന് ഗൂഗിൾ ചെയ്താൽ കറക്റ്റ് ഈ ലൊക്കേഷൻ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അബുദാബി എയർപോർട്ടിൽ നിന്നാണെങ്കിൽ 10 കിലോമീറ്റർ ഡ്രൈവേ ഇങ്ങോട്ടേക്കുള്ളൂ. ഇപ്പം നമ്മളുള്ളത് ഈ വേക്ക് ബോർഡിംഗ് നടക്കുന്ന ലേക്കിൻ്റെ സൈഡിലാണ്. സാധാരണ സ്പീഡ് ബോട്ടുകളിൽ കണക്ട് ചെയ്തിട്ടാണ് വേക്ക് ബോർഡിംഗ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ അത് നല്ല ഹൈറ്റിലും അതുപോലെ നല്ല സ്പീഡിലും മൂവ് ചെയ്യുന്ന കേബിൾ സിസ്റ്റമാണ് അവർ അതിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒന്നിലധികം റൈഡേഴ്സിന് ഒരേ സമയം റൈഡ് ചെയ്യാനും ഇതിൽ സാധിക്കും. ഇതുപോലെ വീണ് കഴിഞ്ഞാൽ കാല് രണ്ടുപേരുടെ ആ വേക്ക് ബോർഡിൽ ഘടിപ്പിച്ചിരിക്കുന്നതായതുകൊണ്ട് അതുമായിട്ട് നീന്തി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ഊരി മാറ്റി നടന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ചെന്നിട്ട് വേണം അവർക്ക് പിന്നീട് നെക്സ്റ്റ് റൗണ്ട് പോകാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ഈ വേക്ക് ബോർഡിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ടാണ്. ഇവിടുന്നാണ് അവർക്ക് പോകാനായിട്ട് ഓപ്പറേറ്റർ റോപ്പും മുകളിലത്തെ ആ കേബിൾ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത് പോകേണ്ട ആൾ റെഡിയായി നിൽപ്പുണ്ട്. അവർക്ക് ആ വേക്ക് ബോർഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർ പതിയെ ഇങ്ങനെ നിരങ്ങി അങ്ങോട്ടേക്ക് ആ പ്ലാറ്റ്ഫോമിലോട്ട് കയറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ കേബിളുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നെക്സ്റ്റ് റൗണ്ട് പോകാൻ റെഡിയായി നിന്ന ആൾ പോയിരിക്കണു. നമുക്കിന്ന് വേക്ക് ബോർഡ് കാണാം. ഈ കാണുന്നതാണ് വേക്ക് ബോർഡ്. ഇതിലാണ് അവർ കാല് ഫിറ്റ് ചെയ്തിട്ട് പോകുന്നത്. ഈ കാണുന്നത് രണ്ടാമത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ഇത് 2 ലേക്കുകളിലായിട്ടാണ് ഇവിടെ ഈ വേക്ക് ബോർഡിംഗ് നടക്കുന്നത്. നമ്മൾ ആ ദൂരെ കാണുന്നത് മാരിയറ്റ് ഹോട്ടലാണ്. ഇവിടെ ഇന്റർനാഷണൽ ഇവന്റ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് പ്രൊഫഷണൽസിനും അതുപോലെ കണ്ടസ്റ്റൻസിനും ഒക്കെ താമസിക്കാനായിട്ട് 400ഓളം റൂമുകൾ ഇതിലുണ്ട്. ഇത്രയൊക്കെയാണ് വേക്ക് ബോർഡിങ്ങിലെ കാഴ്ചകൾ. ഇനി നമുക്ക് കാർട്ടിംഗ് സർക്യൂട്ടിലോട്ട് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് കാർട്ടിംഗ് സർക്യൂട്ടിൻ്റെ ഗാലറിയിലാണ്. ഇവിടെ ഇപ്പോൾ ചെറിയ കുട്ടികളുടെ പ്രാക്ടീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊറോണ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കില്ല ഈ സമയങ്ങളിലൊക്കെ. കുറച്ചുകൂടെ ഏജ് ആയിട്ടുള്ളവർ അവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അവരാണ് ആ നിരന്ന് കിടക്കുന്നത്. ഇതിന് ശേഷമായിരിക്കും അവർ പോകുന്നത്.
ചെറിയ കുട്ടികളുടെ പ്രാക്ടീസ് കഴിഞ്ഞിരിക്കുന്നു. ലാസ്റ്റ് ഫിനിഷ് ചെയ്ത കുട്ടിയാണ് നടന്നു വരുന്നത്. നെക്സ്റ്റ് ബാച്ച് പോകാൻ റെഡിയായി നിൽക്കുവാണ്. നമുക്ക് കുറച്ചു നേരം അതൊന്ന് കണ്ടു നിൽക്കാം. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ ബെല്ലൈക്കണിൻ്റെ അവിടെ ഓൾ ആണോ എനേബിൾ ചെയ്തിരിക്കണേന്ന് ഒന്ന് ചെക്ക് ചെയ്യണേ. അൽഫോർസാൻ സ്പോർട്സ് വില്ലേജിലെ എൻട്രൻസിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കുതിരയുടെ പ്രതിമയും ഈ എൻട്രൻസിലാണുള്ളത്. ഇവിടുത്തെ മെയിൻ ഇവൻറ്റും ഈ ഹോഴ്സ് റൈഡിങ് തന്നെയാണ്. ഇത്രയൊക്കെയാണ് അൽഫോർസാനിലെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.